ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ സ്ക്രാച്ച് എംബ്രോയിഡറി ആണ്. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വൈറ്റ് കോളമാണ് എടുത്തേക്കുന്നത്. ആദ്യമേ നമുക്ക് ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റെഡ് പേൾ കോട്ടൺ ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ആദ്യമേ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഓരോ സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. ടേബിൾ ഷീറ്റിലും ബെഡ്ഷീറ്റിലും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതിനുശേഷം നമുക്ക് അടുത്ത ഈ വൈറ്റ് കോളത്തിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, എന്നാൽ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ കളർ മാറ്റി കൊടുക്കാം. ഞാനിവിടെ റെഡ് വൈറ്റിന് യൂസ് ചെയ്തതേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ബ്ലൂ കോളം എടുത്തിട്ട് വൈറ്റ് ത്രെഡ് കൊണ്ട് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളറുകൾ മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ആ ഡിസൈൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരുന്നേ ഉള്ളൂ. ആ മോഡൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇഷ്ടമുള്ള കളർ ത്രെഡ് യൂസ് ചെയ്ത് ഡിസൈനിൻ്റെ ഇത് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത വൈറ്റ് കോളം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഫസ്റ്റ് ലൈനിലെ ആ സെൻറ്ററിലെ ആ സ്റ്റിച്ചിന് നേരെയുള്ള ആ ഒരു സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ലൈനിൽ നമ്മൾ 3 വൈറ്റ് കോളമാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അടുത്ത ലൈനിൽ ഈ ലൈനിൽ നിന്നാണ് നമ്മൾ ഈ സ്റ്റിച്ച് തുടങ്ങുന്നത്. ഇത് സെയിം വൈറ്റ് കോളത്തിൽ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളുമാണ്. ഒരു ബെഡ്ഷീറ്റും ഒരു ടേബിൾ ഷീറ്റും ഒക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇതുപോലത്തെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്, എന്നാൽ നല്ല ഭംഗിയായിരിക്കും അത് കാണാനായിട്ടും. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. ഇതുപോലത്തെ ചെറിയ സ്ക്വയർ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. വലിയ സ്ക്വയറുള്ള മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതിലും നല്ലത് നമ്മൾ ഈ ചെറിയ സ്ക്വയറായിട്ടുള്ള മെറ്റീരിയൽ ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഭംഗി. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഡിസൈനെല്ലാം ഇതിൽ കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് പല രീതിയിലുള്ള മെറ്റീരിയൽ കിട്ടും. ഈ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ വൈറ്റും ബ്ലൂവും പിന്നെ ആ മിക്സായിട്ടുള്ള കളറും കൂടെ, ഇത് 2 കളറും മാത്രം, വൈറ്റും ബ്ലൂവും മാത്രമുള്ള തുണിയൊക്കെ കിട്ടും നമുക്ക്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ തുണിയിലൊക്കെ ഡിസൈൻ ചെയ്യാം. നമുക്കൊരു ഡിസൈൻ കിട്ടിയാൽ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ഓരോ പാറ്റേൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ
നമ്മൾ ഇത് 5 ലൈൻ ചെയ്തു. ഇനി അടുത്തത് ഈ ലൈനിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ലൈനിൽ നമ്മൾ 3 കോളമാണ് ഡിസൈൻ ചെയ്യുന്നത്. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് കിട്ടുന്നത്. ഇതുപോലെ ഓരോ കോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്ത വൈറ്റ് കോളം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വൈറ്റ് കോളം ഫുള്ളായിട്ടും ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആ റെഡിൻ്റെ ആ കളറേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. വൈറ്റ് കോളം ഉണ്ടെന്ന് പോലും നമ്മൾ അറിയത്തില്ല. അതുപോലെയാണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതുപോലെ ഒരു കോളം കൂടെ സ്റ്റിച്ച് ചെയ്യണം. ഈ ലൈനിൽ 3ാമത്തെ കോളമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു പാറ്റേൺ, ആ ഒരു ഡയമണ്ട് ഷേപ്പ് നമുക്ക് കിട്ടിക്കഴിയും. ഇതിനുള്ളിൽ ഇനിയും നമുക്ക് ഡിസൈൻ ചെയ്യാനുണ്ട്. ഇങ്ങനെ ചെയ്താൽ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇനി അടുത്ത ഡിസൈനും കൂടി ചെയ്യുമ്പോൾ ഇത് ഒരുപാട് ഭംഗിയായിരിക്കും. നമുക്കിനിയും അത് ചെയ്യാം. അതിനുവേണ്ടി ഈ സെൻറ്ററിലുള്ള ഈ ഡിസൈനിൽ, ഈ സ്റ്റിച്ചിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. അതിൽ നിന്ന് ഈ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലുള്ള സ്റ്റിച്ചിലേക്ക് ഇതുപോലെ തുണിയിൽ കുത്താതെ നൂലുകൾക്കിടയിൽ കൂടെ ഇതുപോലെ വലിച്ചെടുക്കണം. നമ്മൾ നൂലൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അന്നേരമാണ് അതിന് ഇത്തിരി ഭംഗിയുണ്ടാകത്തുള്ളൂ. ഇത്തിരി ടൈറ്റ് ആക്കാതെ ഇത്തിരി ലൂസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അന്നേരമാണ് നമ്മുടെ ആ ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതുപോലെ നൂലകന്ന് നിൽക്കുവാണെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യണം. ഇതുപോലെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിടും ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നൂല് നന്നായിട്ട് വലിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ പൊസിഷനിൽ കൊണ്ടുവന്ന് കുത്തുക. ഇതുപോലെ കുത്തിയെടുക്കാം. ഈ ഷേപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അടുത്ത സൈഡിൽ നിന്നും ഇതുപോലെ ആ സെൻറ്ററിലുള്ള സ്റ്റിച്ചിൽ നിന്നും തുടങ്ങാം. ഇതുപോലെ ആദ്യമേ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനീ പറഞ്ഞ പോലെ നൂല് നമ്മളെപ്പോഴും കറക്റ്റായിട്ട് വലിച്ചെടുത്തിരിക്കണം. അതിനുശേഷം നമ്മൾ ആ നൂല് ലൂസാക്കിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇത്തിരി ലൂസാക്കിയാൽ മതി, ഒരുപാടല്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം. നമുക്ക് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ അതിനനുസരിച്ച് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. സൂചി കൊണ്ട് ഇത് പതുക്കെ ഇതുപോലെ നീക്കി കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ പൊസിഷനിൽ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്യും. കറക്റ്റായിട്ട് നൂലെടുക്കും. ഇനി അടുത്ത പൊസിഷനിൽ ഈ സെൻറ്ററിലുള്ള സ്റ്റിച്ചിലാണ് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്.
വെച്ച് ഇത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇതുപോലെ ആ ഡിസൈൻ കിട്ടുന്ന വിധത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓരോ സ്റ്റിച്ചിലും ഇതുപോലെ നമുക്കത് കറക്റ്റ് ചെയ്തതിന് ശേഷം വേണം അടുത്ത ഡിസൈൻ ചെയ്യാനായിട്ട്. ഇത് ഇതുപോലെ തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത പൊസിഷനിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത സൈഡിൽ നിന്നും ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ വരും. ഇതേ ഡിസൈൻ വരും. ഈ സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് എടുക്കുക. അതിനുശേഷം അടുത്ത ഈ പൊസിഷനിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് ചെയ്ത് നിർത്തിയ പൊസിഷനിൽ കൊണ്ട് നിർത്തും. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.